ശിഖായിക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് 13 സഭ പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെ തിരുനാൾ ആഘോഷം കൊണ്ടാടുകയാണ്. ഫാത്തിമ മാതാവിനോടുള്ള ആദരവും ഭക്തിയും സ്നേഹവും പ്രകടിപ്പിക്കേണ്ട ഒരു അവസരമാണ് ഇന്ന്. പോർച്ചുഗലിലെ ഫാത്തിമയിൽ 3 ഇടയ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷയായി. ലൂസി, ജസീന്ത, ഫ്രാൻസിസ് എന്നിവരാണ്. അവർ ആടുകളെ മേയ്ക്കുകയായിരുന്നു. പ്രകാശത്താൽ ഉദ്ദീപ്തയായി ഒരു സുന്ദരിയായ സ്ത്രീയെ അവർ കണ്ടു. അത് സ്വർഗ ലോക രാജ്ഞിയായ പരിശുദ്ധ മാതാവായിരുന്നു. ആ മാതാവ് അവരോട് പറഞ്ഞത്, ലോക സമാധാനത്തിന് വേണ്ടി പരിശുദ്ധ ജപമാല പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കാനാണ്. അതെ, ഇന്ന് ലോക്ക്ഡൗൺ കാലത്ത് നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ പലവിധ ആകുലതകളിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ ലോക്ക്ഡൗൺ കാലത്ത് നാം എല്ലാവരും, മിക്ക വീട്ടിലും എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരിക്കുന്ന അവസ്ഥയാണ് അല്ലേ? അതെ, ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒന്നിച്ച് നിൽക്കുന്നു. ആ പ്രാർത്ഥനയിൽ ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശക്തി കിട്ടുമ്പോൾ നമുക്ക് വളരെയധികം എളുപ്പമായ രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ പറ്റും. നമുക്ക് ഒരുമിച്ചിരുന്ന് ഈ ജപമാല കയ്യിലെടുക്കാം. നമുക്ക് ജപമാല മുറുകെ പിടിച്ചുകൊണ്ട് ദൈവമാതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകത്തിൽ നിന്ന് കൊറോണ എന്ന മഹാമാരിയെ മുഴുവനായിട്ട് വിടുതൽ തരുവാനായിട്ട് പരിശുദ്ധ മാതാവിനോട് നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ എല്ലാ വിപത്തുകളിൽ നിന്ന് കാത്തിരക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ, സ്വസ്തി കർത്താവ്, അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.